വിളിച്ചിട്ടെടുക്കുന്നില്ലല്ലോ. ഏ, ഇനിയിപ്പോ ഉടായിപ്പായിരിക്കൂ. നെറ്റി കാണുന്ന നമ്പറൊന്നും നമ്പാൻ പറ്റത്തില്ല. വരാതിരിക്കാൻ തരമില്ലല്ലോ. നമ്മളേക്കാൾ ആവശ്യം അയാൾക്കാണ്. അയാളുടെ സംസാരം കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങളാണോ വിളിച്ചിരുന്നത്? അജിത്, ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു, അതാ എടുക്കായിരുന്നത്. നമ്മളിവിടുത്തെ മാമനെ സംശയിച്ച്. മാമനോ? മാമ. സാധാരണ അഡ്വാൻസ് വാങ്ങാൻ മാത്രമേ ഞാൻ നേരിട്ട് ചെല്ലാറുള്ളൂ. ഇതിപ്പോ നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ വിശ്വാസമാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാ. അല്ല, അതുകൊണ്ടല്ല, ഫോണിലൂടെ ഇക്കാര്യം സംസാരിക്കാൻ ഒരു പേടി. നിങ്ങൾക്ക് എന്നത്തേക്കാ വേണ്ടത്? ഇന്ന് പറ്റുമോ? ഇന്ന് വേണ്ട, നാളെ. നാളെ സെറ്റ് ചെയ്യാം. നാളെ ആകുമ്പോ വീട്ടിൽ അത് മതി. നാളെ ഒരു 11 മണിക്ക് എത്തിക്കാൻ പറ്റുമോ? പിന്നെന്താ? പിന്നെ ക്യാഷിന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എനിക്ക് ഇക്കാര്യത്തിൽ ബാർഗെയിൻ ചെയ്യുന്ന ഇഷ്ടമല്ല. പെണ്ണ് സൂപ്പറാണോ? പെണ്ണൊക്കെ സൂപ്പറാ. എന്നാ പിന്നെ പ്രോബ്ലം ഇല്ല. എത്ര കാശ് വേണമെങ്കിലും ഞാൻ എന്റെ ആളെയും വാരി എറിഞ്ഞോളൂ. അല്ലേ അളിയ? ചേട്ടാ, കാശ് ഒരു പ്രശ്നമല്ല, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട്. അതൊന്നും പേടിക്കണ്ട. പിന്നെ ചേട്ടാ, വെറും കൂഴം വേണ്ട. ഏയ്, അധികം ഓടിയിട്ടില്ല. അതെ, ഞങ്ങൾ ഓടിച്ചോളോ. എന്നാ പിന്നെ ഞാൻ നാളെ ആളുമായിട്ട് എത്താം. ആ അഡ്രസ് ഒന്ന് വാട്സപ്പ് ചെയ്തേക്കണേ. ശരി മാമ. അല്ല ചേട്ടാ. ഓക്കെ ബൈ. ഓക്കെ. നല്ല തങ്കപ്പെട്ട മനുഷ്യ. ഏതോ ഒരു നല്ല കുടുംബത്തിൽ പറഞ്ഞതാ. നാളെ എന്ത്? വീട്ടിൽ ആളില്ലാത്ത ഒരു റിലേറ്റീവിന്റെ കല്യാണം. ഞാൻ നൈസിനെ മുങ്ങി. എത്ര കണ്ടാലും മതി വരാത്ത അത്ഭുതം എന്താണെന്നറിയാം. പെണ്ണ് അല്ലേ? കടൽ. കടൽ കടൽ കടൽ. ഓ, കടൽ. ഡാ, 10 മണിയായി, നീ അയാളൊന്ന് വിളിച്ചേ. ഓ, മാമനൊന്ന് വിളി. ഹലോ. ആ, എനിക്ക് വരാൻ പറ്റത്തില്ല, അത്യാവശ്യമായിട്ട് എനിക്കിന്ന് സ്ഥലം വരെ പോകണമായിരുന്നു. അഡ്രസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവളങ്ങ് എത്തിക്കോളും. ക്യാഷ് അവളെ ഏൽപ്പിച്ചിരുന്നാ മതി. ഓക്കെ ബൈ. എന്താ, അയാൾക്ക് വരാൻ പറ്റത്തില്ലെന്ന്. അഡ്രസ് കൊടുത്തിട്ടുണ്ട്, അവളങ്ങ് എത്തുന്നു. എങ്കി നീ വാ, വീട്ടിൽ പോയി രണ്ടെണ്ണം വിട്ടിട്ടിരിക്കാം, അപ്പോഴത്തേക്ക് അവളങ്ങ് എത്തും. ഹലോ. ആ, അഡ്രസ്സ് അയച്ചത് കിട്ടിയല്ലോ. അവിടെ ചെന്നാ ഉടനെ കാശ് വാങ്ങിച്ചോളണം. ഒരു പൈസ പോലും കുറയരുത്. അറിയാലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അളിയ, വരുന്നത് കൊള്ളാവുന്നത് വല്ലതും ആയാ മതിയായിരുന്നു. ആയാ നമുക്കുള്ള അവളായിരിക്കൂടെ. ഇത്ര പെട്ടെന്ന് നീ പോയി തുറ. അയ്യോ, ചേച്ചിയുടെ ഇരിക്കാൻ പറയടെ. എനിക്ക് വേഗം പോണം. വന്നതല്ലേ ഉള്ളൂ, മെല്ലെ വിടാം. ആദ്യം ഒന്ന് പരിചയപ്പെട്ടാ, നമ്മൾ ഫസ്റ്റ് ടൈം ആണേ, അതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അതൊക്കെ മാറിക്കോളും. പേരെന്താ? അപ്സര. അപ്സര, നല്ല വെടിക്കെട്ട് പേര് അല്ലേ. എന്റെ കാശ് താ. പേടിക്കണ്ട, കാശ് തരാതെ വിടത്തില്ല. അതല്ല, കാശ് വാങ്ങിപ്പിച്ചിട്ട് പണിയെടുപ്പിച്ചാ മതിയെന്നാ പറഞ്ഞത്. പണിയാ? 10,000 അല്ലേ. ഒരു മണിക്കൂറിന് 15,000, ഒരു വട്ടത്തേക്ക് 10,000. ഒറ്റ തവണത്തേക്ക് മതി. എനിക്ക് ഒരൊന്നൊന്നര മണിക്കൂർ എടുക്കും. എനിക്കും. കാശ് താ. 1,500 വേണ്ട. ഇവള് മാർക്ക് പോലും 500-ന്റെ 1,000 നോട്ടിപ്പം വേണ്ട. കൂടെ അളിയ. Thank you.
ബാഗിലിട്ടാ, സാധാരണ ഇവിടുന്ന് ഇതിനകത്തല്ലേ വെക്കുന്നത്. അതിപ്പോ ഒഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും. രണ്ടുപേരും ഒരുമിച്ച് പറ്റത്തില്ല, ഓരോരുത്തരായിട്ട് വരണം. അയ്യ, ഞങ്ങൾ അത്രക്കാരല്ല. അളി ഞാൻ ആദ്യം പോ. ആദ്യം ഞാൻ. അളിയാ ഞാൻ ആദ്യം പോടാ. അളിയെ കാശ് കൊടുക്കുന്നു ഞാനല്ലടാ, ആദ്യം ഞാൻ പോട്ടോ. അളിയാ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരടാ. അതെ, നിങ്ങളൊരു തീരുമാനത്തിലെത്ത്. അളിയാ ഫസ്റ്റ് ഞാൻ. അളിയാ ശരി, അളിയാ നീ പോയിട്ടോ. ദാ അളി എന്റെ മൊബൈല് നീ വെച്ചോ, വീഡിയോ കണ്ടിരി. ഒരു മണിക്കൂർ, ഞാൻ ഇപ്പൊ വരാം. കോണ്ടോ ഉണ്ടല്ലോ, അതിട്ട് സുഖം കിട്ടും. അതിട്ടില്ലേ വേറെ പലതും കിട്ടും. ഓക്കേ അളിയ, വീഡിയോ കണ്ടിരി. അടിച്ചെന്ന് കളയണ്ട, സമയം എടുക്കും. പേടിക്കണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാധനം എന്റെ കയ്യിലുണ്ട്. എന്തളിയാ വല്ലതുകൊണ്ട് പേടിച്ചാ? നീ പോയിക്കോ, എന്റെ ചാൻസ് കഴിഞ്ഞു. ഇത്ര പെട്ടെന്ന് ഒന്ന് ടച്ച് ചെയ്തേയുള്ളൂ, അപ്പോഴേക്കും അളിയൻ ചെല്ല്, കൊടുത്ത കാശ് മുതലാക്കും. ഇതിനൊക്കെ ഒരു ധൈര്യം വേണം. അളിയൻ നോക്കിയോ എന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. അവൾ ഇറങ്ങുമ്പോൾ അവളെടുത്ത് ചോദിച്ചാൽ മതി, അവൾ പറഞ്ഞുതരും. പിന്നെ ഇതെങ്കിലും നടക്കട്ടെ. എന്തളിയാ അവള് പേടിച്ചാ? കഷ്ടം അളിയാ, എന്തു പറ്റി? എനിക്ക് എനിക്ക് പോട്ടളിയ ക്ഷമിക്കണ്ട, നിനക്കും ഇല്ല അല്ലേ കൺട്രോള്? അതെ, വാടങ്ങട്ട്. വിചാരിച്ചു പോലൊന്നും ആയില്ല. 5 മിനിറ്റല്ലേ അയാള് പകുതി കേശങ്ങളും തിരിച്ചു തന്നോളെ. അതൊന്നും പറ്റില്ല, എന്റെ തെറ്റല്ലല്ലോ. പറ്റിപ്പോയി, ഞങ്ങൾക്കൊരു അവസരം കൂടി തരാമോ? അതിന് വേറെ കാശ് തരണം. അതെങ്ങനെ ശരിക്കാൻ ചേച്ചി, എന്തെങ്കിലും ഒന്ന് കുറച്ചു തന്നോടെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാശിന്റെ കാര്യം ഞാനല്ല തീരുമാനിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്, അയാളെ വിളിച്ചൊന്ന് സംസാരിച്ചു നോക്ക്, എന്റെ ബാലൻസ് ഇല്ല. മാനം കെടുത്താട, എന്റെ മൈനസ് ആണ്. ഇയാളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടോ? ഞാൻ പോയിക്കോട്ടെ. ഹലോ. ആ അതെ പറയൂ. പെണ്ണോ? പെണ്ണൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. ഏയ് അധികം ഓടിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എന്നത്തേക്കാണ് വേണ്ടത്? പിന്നെ ക്യാഷിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പറഞ്ഞ ക്യാഷിന്റെ കാര്യം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സമയം പറയുന്ന സ്ഥലം.